ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ഇവിടെ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു പിസയാണ് ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് മൈദ മാവോ അല്ലെങ്കിൽ ഗോതമ്പ് മാവോ ഒന്നും ചേർക്കുന്നില്ല. പിന്നെ ഇത് നമുക്ക് ചെയ്യാനായിട്ട് ഓവനും വേണ്ട, തവയിലാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ബേസ് എന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്കെങ്ങനെ ഈ വ്യത്യസ്തമായിട്ടുള്ള പിസ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഉരുളക്കിഴങ്ങ് തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇനി ഇത് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇത് ഒരു മീഡിയം സൈസിലാണ് ഗ്രേറ്റ് ചെയ്തെടുക്കേണ്ടത്. വലുതായിട്ടും ഗ്രേറ്റ് ചെയ്യേണ്ട, വളരെ ചെറുതായിട്ടും ഗ്രേറ്റ് ചെയ്തെടുക്കേണ്ട. ഇതൊരു മീഡിയം സൈസിൽ ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇത് ഒരു ബൗളിലേക്കിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. നിരക്കെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് തിരുമ്പി കഴുകിയെടുക്കാം. ഇതിൻ്റെ സ്റ്റാർച്ചൊക്കെ പോകാനായിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. എന്നിട്ട് മുറുക്കി പിഴിഞ്ഞെടുക്കണം, ഒട്ടും വെള്ളമില്ലാണ്ട് പിഴിഞ്ഞെടുക്കണം. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം പിഴിഞ്ഞെടുത്തതിന് ശേഷം ഇതിൽ നിന്നും 2 കപ്പ് നമുക്ക് അളന്നെടുക്കാം. 2 കപ്പിലേക്കുള്ള അളവാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇനി പിഴിഞ്ഞെടുത്ത ഉരുളക്കിഴങ്ങിലേക്ക് 1/4 കപ്പ് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കാം. നമ്മൾ പിസയിൽ സാധാരണ മൊസറല്ല ചീസാണല്ലോ ഉപയോഗിക്കുന്നത്, അപ്പോൾ ഈ ചീസ് തന്നെ ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ 1/4 ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ചേർക്കാം. പിന്നെ വേണ്ടത് 1/4 ടീസ്പൂൺ തന്നെ ഗരം മസാലയാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് 1/2 ടീസ്പൂൺ ചാറ്റ് മസാല ചേർക്കാം. ഈ ചാറ്റ് മസാലയുടെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാം. ഞാനിപ്പോൾ ചാറ്റ് മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. ഈ ചാറ്റ് മസാലയ്ക്ക് പകരമായിട്ട് വേണമെങ്കിൽ നമുക്ക് ചെറിയ ജീരകം പൊടിച്ചെടുത്തതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മസാലപ്പൊടികളും ചീസും പിന്നെ നമ്മുടെ കിഴങ്ങും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുട്ട വേണം. ഞാനിവിടെ 2 മുട്ടയാണ് ചേർക്കുന്നത്. അത് നമുക്കിതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ മുട്ടയും കിഴങ്ങും കൂടെ നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ മുട്ടയും കിഴങ്ങും കൂടെ മിക്സ് ചെയ്തെടുത്തപ്പോഴാണ് ഇതിലേക്ക് കുറച്ച് 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കണം. ഇത് ആദ്യം ചേർത്ത് കൊടുത്താലും മതി, ഞാനിപ്പോൾ ഇവിടെ മറന്നു പോയതാണ്. അപ്പോൾ നമുക്ക് ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മതിയാകും. കൂടുതൽ വേണ്ട, അപ്പോൾ 1 ഇഞ്ചിയുടെയും വെളുത്തുള്ളിൻ്റെ ഒക്കെ ഒരു കുപ്പൽ വരും. അപ്പോൾ കൂടുതൽ ചേർക്കേണ്ട, 1/2 ടീസ്പൂൺ തന്നെ മതിയാകും. ഇതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും എല്ലാ ഭാഗത്തേക്കൊന്ന് ആയി കിട്ടട്ടെ. അതിനുശേഷം നമുക്ക് സ്റ്റൗ കത്തിച്ച് 1 തവ ചൂടാക്കിയെടുക്കാം. ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഇനി എണ്ണയും കൂടെ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ കിഴങ്ങിൻ്റെ മിക്സ് ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് പരത്തി കൊടുക്കണം. ഒന്ന് പരത്തി കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇത് 10 മിനിറ്റ് നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ഇതിൻ്റെ അടി നല്ല ക്രിസ്പി ആയിട്ട് വരും. പറ്റ ലോ ഫ്ലെയിമിലും വേണ്ട, നല്ല കൂട്ടിയും വെക്കണ്ട. 1 മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് വേവിച്ചെടുക്കാം. 10 മിനിറ്റ് കഴിയട്ടെ. അപ്പോഴേക്കും നമ്മുടെ ഈ ബേസ് നല്ല അടിഭാഗം നല്ല ക്രിസ്പി ആയിട്ട് വരും.
ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കണം. ഇതിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് വിടിവിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇത് നേരിട്ട് നമുക്ക് ചട്ടുകം വെച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കാൻ കഴിയില്ല, കാരണം അത് പൊട്ടിപ്പോകും. അപ്പോൾ നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇട്ടതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ സുഖമായിരിക്കും നമുക്കിത് മറ്റ് മുകൾ ഭാഗം കൂടെ ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് അല്പം മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് പിസ്സ സോസ് ഇഷ്ടമാണെങ്കിൽ അത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അതൊന്നും ചേർക്കുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പിസ്സയാണല്ലോ. അപ്പോൾ ഞാൻ പിസ്സ സോസൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഇനി ഇതിൻ്റെ ടോപ്പിങ്സ് നമുക്ക് എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വെജിറ്റബിൾസ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഞാനിവിടെ രണ്ട് കളറിലുള്ള കുറച്ച് ക്യാപ്സിക്കം, പിന്നെ കുറച്ച് സവാള, ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് നോൺ വെജിനോടാണ് താല്പര്യമെങ്കിൽ ഏത് നോൺ വെജും ഇതിലേക്ക് ഉപയോഗിക്കാം. ചിക്കനോ മട്ടനോ ബീഫോ അല്ലെങ്കിൽ മഷ്റൂമോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അതൊക്കെ ഇതിലേക്ക് ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇനി ലാസ്റ്റ് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ചും കൂടെ ചീസ് ഇട്ട് കൊടുക്കാം. ഈ ചീസിനും പ്രത്യേകിച്ചിട്ട് ഒരു അളവൊന്നുമില്ല, അതും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുട്ടികൾക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടമാണ് ഈ മൊസറല്ല ചീസ്, അതുകൊണ്ട് കുറച്ച് കൂടുതൽ ചേർക്കുകയാണ്. അതിനുശേഷം ഇത് ഒരു 10 മിനിറ്റ് കൂടെ നമുക്ക് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഈ ചീസൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി വരണം. ഇതുപോലുള്ള മൂടിയാണെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ടൊരു ഹോൾ ഉണ്ടാവും. അപ്പോൾ അതും കൂടി ഒരു ടിഷ്യൂ പേപ്പർ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം.
ഇതാ നമ്മുടെ പൊട്ടാറ്റോ വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ അല്പം മിക്സഡ് ഹെർബും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, തികച്ചും ഓപ്ഷണലാണ്. ഇതും കൂടെ ചേർക്കുകയാണെങ്കിൽ പിസ്സക്ക് നല്ലൊരു ഫ്ലേവറും കൂടെ ഉണ്ടാവും, നല്ല പിസ്സയുടെ ഫ്ലേവർ വരും. അപ്പോൾ അതും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കാം, അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. രണ്ട് മിനിറ്റും കൂടെ മൂടി വെച്ചതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. നല്ല ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യണം, തണുത്ത അതിൻ്റെ ക്രിസ്പിനെസ് പോകും. അപ്പോൾ നല്ല ചൂടോടുകൂടെ നല്ല കെച്ചപ്പിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്താൽ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ, ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പിസ്സയാണല്ലോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കണം. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ വീണ്ടും നല്ല റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരും. അതുവരെ, ബൈ.